കൂടി മടക്കുക. ഈ മടക്കുകളെല്ലാം നന്നായിട്ട് അമർത്തി കൊടുക്കണം. മടക്കുകളിലൂടെ നമുക്ക് രൂപങ്ങൾ ഉണ്ടാക്കുമ്പോൾ മടക്കാണ് നമുക്ക് പ്രാധാന്യം കൽപ്പിക്കേണ്ടത്. ഇപ്പോൾ 8 മടക്കുകളായിട്ടുണ്ട് അല്ലേ. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതേപോലെ കോണായിട്ട് മടക്കിയിട്ട് ഈ 2 ഭാഗം ഇതുണ്ട്, ഈ വിരലുകൾ ഇങ്ങനെ അമർത്തി പിടിച്ചതിന് ശേഷം ഇത് ഉള്ളിൽ നിന്ന് ഇതേപോലെ മടക്കി കൊടുക്കുക. അപ്പം സ്ക്വയറായി അല്ലേ. തിരിച്ചും അതുപോലെ തന്നെ ഇതുണ്ട്, 2 വിരലുകൾ അങ്ങനെ അമർത്തിയതിന് ശേഷം ഈ ഭാഗം ഇതേപോലെ അമർത്തി കൊടുക്കുമ്പോൾ ക്ലിയർ. മടക്കുകൾ നന്നായിട്ട് അമർന്നിരിക്കണമെങ്കിൽ നമുക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം ഇതുപോലെ ഇരിക്കും. എന്നിട്ട് ഇതിൻ്റെ തുറന്ന ഭാഗം ഇത് നോക്കുക. ഈ തുറന്ന ഭാഗം സെൻറ്ററിലേക്ക് ഇങ്ങനെ മടക്കുക. സെൻറ്ററിലേക്ക് നന്നായിട്ട് അമർത്തി കൊടുക്കുക. അതുപോലെ തന്നെ ഈ വശവും മടക്കി കൊടുക്കുക. മടക്കുക. വീണ്ടും തിരിച്ച് അതുപോലെ തന്നെ ചെയ്യുക. ആദ്യം ചെയ്തതുപോലെ തന്നെ മുകൾ ഭാഗം നല്ല പോയിന്റ് പോലെ വരണം കേട്ടോ. ആദ്യം ചെയ്തതുപോലെ തന്നെ ചെയ്യുക. ചെയ്യുക. വീണ്ടും അത് നോക്കി ഇങ്ങനെ നന്നായിട്ട് അമർത്തിയെടുത്ത് ഈ മുകളിലേക്കുള്ള ഭാഗം ഇങ്ങോട്ട് മടക്കി കൊടുക്കുക. അതുപോലെ തിരിച്ചും നന്നായിട്ട് മടക്കുക. മടക്കി ഇനി എല്ലാ മടക്കുകളും ഈ മടക്കിയതൊക്കെ ഒന്ന് നിവർത്തി കൊടുക്കുക. അത് 2 വശവും അതുപോലെ നിവർത്തി. ഇനി ചെയ്യേണ്ടത് ആ സെൻറ്ററിലെ ഒരു മടക്ക് പാടില്ലേ, തുറന്നിട്ട് ആ സെൻറ്ററിലെ മടക്ക് പാട് കൈ കൊണ്ട് ഇങ്ങനെ അമർത്തിയിട്ട് ഈ വിരലുകളുകൊണ്ട് ഇതുപോലെ തന്നെ ചെയ്യുക. അപ്പോൾ ക്ലിയറായിട്ട് ഇതേപോലെ മടങ്ങി കിട്ടിക്കോളും. നന്നായിട്ട് കണ്ട് നല്ല. വീണ്ടും നമ്മൾ വേറൊരു മടക്ക ഉണ്ടാക്കണ്ട, അതൊന്ന് ശരിക്കും അമർത്തുമ്പോൾ ആയിക്കോളൂ. അതുപോലെ തന്നെ മറുവശവും ഇതുണ്ട്, സെൻറ്ററിലെ ലൈനിലൊന്ന് കൈ കൊണ്ട് പിടിച്ചതിന് ശേഷം ഉള്ളിലേക്ക് വിരലുകളിട്ട് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അതുപോലെ പ്രസ് ചെയ്യുമ്പോൾ ക്ലിയർ ആയിക്കോളും. ആദ്യത്തെ മടക്കുകൾ ക്ലിയർ ആയതുകൊണ്ട് നന്നായിട്ട് വരും. ഇപ്പോൾ ഈ ഷേപ്പ് വന്നില്ലേ. ഇനി നോക്കിയാൽ ഇതിൻ്റെ ഉൾഭാഗം അപ്പോൾ ഇതുപോലെ ഇരിക്കും. നിങ്ങൾ ചെയ്യുമ്പോഴും ഇതുപോലെ നോക്കണം. എന്നിട്ട് ഇതിൻ്റെ തുറന്ന ഭാഗം മുകളിലേക്ക് പിടിക്കുക. വീണ്ടും ഇത് താഴേക്ക് ഇതേപോലെ തന്നെ സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ട് മടക്കുക. ഓരോ മടക്കുകളും നന്നായിട്ട് അമർത്തി കൊടുക്കണം, പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതുപോലെ തന്നെ കൊടുക്കുക. തിരിച്ചും അതുപോലെ തന്നെ മറുവശത്ത് ചെയ്തതുപോലെ തന്നെ ഈ ഭാഗവും ചെയ്യുക. അതുപോലെ തന്നെ ചെയ്യുക. ഓക്കെ, ഇത് കണ്ട നന്നായിട്ട്. ഇത് നമുക്ക് ഇഷ്ടമുള്ള കളറുകൾ കൊണ്ട് ഉണ്ടാക്കാം കേട്ടോ, പല കളറിൽ ഉണ്ടാക്കാം. എന്നിട്ട് നോക്കിയത് ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുക്കുക. ഇപ്പോൾ ഈ ഷേപ്പായി. ശ്രദ്ധിക്കുക, മടക്കുകൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഈ ഭാഗം ഒന്നിങ്ങനെ ഇതേപോലെ വശങ്ങളിലേക്കൊന്ന് അമർത്തി കൊടുക്കുക. കണ്ടോ, അതുപോലെ തിരിച്ചങ്ങോട്ടും കൊടുക്കുക. ഇപ്പോൾ എല്ലാ ഭാഗങ്ങളും ഒരേ ഭാഗത്തോട്ട് ഒന്നുമില്ല, എല്ലാ വശങ്ങളും മുകളിലേക്ക് തന്നെ. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ നമ്മൾ ഈ ചെയ്ത ഭാഗം ഒന്ന് ഇതേപോലെ 2ആയിട്ട് മടക്കി കൊടുക്കുക. ഇത് കുറച്ചും കൂടി സൗകര്യത്തിന് വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്. ഇതുപോലെ പോയിൻ്റായിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗങ്ങളും മുകളിലായി. ഇപ്പോൾ ആദ്യം ഇരുന്നത് പോലെ പിന്നെ അത് മടക്കി അങ്ങോട്ട് വെച്ച് പഴയതുപോലെ തന്നെ വന്നു. ഇതേപോലെ പഴയതുപോലെ തന്നെ ഇരിക്കുന്നു. കണ്ടോ. അപ്പോൾ ആ 2 മടക്കും നമുക്ക് ആ മടക്കി വെച്ചതുകൊണ്ടാണ് ഞാൻ അങ്ങനെ മടക്കിയത്. അപ്പോൾ നമുക്ക് ഇനി ഉള്ളിൽ വെച്ച് മടക്കണ്ട, പതുക്കെ ഒന്ന് പുറത്തേക്ക് വലിക്കുക. അതിൽ നിന്നും ഇത് കണ്ട കൊക്കുണ്ടാക്കാൻ വേണ്ടി ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഒടിച്ച് ചെയ്യണം എങ്ങനെയെന്ന് മനസ്സിലാക്കണം കേട്ടോ. എൻ്റെ ചുണ്ടുകൾ ഉണ്ടോ നോക്കി. എൻ്റെ വാല്, ആ വാലിന് നമ്മൾ താഴേക്കൊന്ന് പതുക്കെ വലിച്ചു കൊടുക്കുക. എന്നിട്ട് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ഷേപ്പ് ഒന്നുള്ളൂ. അതുമായി ഇനി നമുക്ക് അവിടെ ഒന്ന് കണ്ണെന്തെങ്കിലും വരച്ചു കൊടുക്കാം. അല്ല, വെറുതെ ഒരു ബ്ലാക്ക് ഇങ്ക ഇതുകൊണ്ട് ഡോട്ട് ഇട്ട് കൊടുത്താൽ മതി ഇതേപോലെ. ഇനി നമുക്ക് ഇപ്പം അത്രയും ആയില്ലേ. ഇനി നമ്മൾ ഉടൽ ഉണ്ടാക്കണം അല്ലേ. ഇപ്പം അതെല്ലാം ഇനി ആ പേപ്പറിൽ അതൊന്ന് നന്നായിട്ട് ഇതേപോലെ അത് വലിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അതേ ഉടലുകൾ കണ്ട ഇതേപോലെ 2 വശങ്ങളിലേക്കും വലിക്കുമ്പോൾ അത് ഇതായി. ഇനി ഒന്ന് പതുക്കെ ഇതേപോലെ കാണിച്ചു കൊടുക്കുക, ഒരു ഷേപ്പിന് വേണ്ടി മാത്രം. ഇതുപോലെ ആ പെൺകുട്ടിയും ഉണ്ടാക്കിയതാണ് രോഗശൈലിയിൽ. അവർക്ക് ഒരു വിശ്വാസം ഉണ്ടെന്ന് പറയില്ല, 1000 കൊക്കുകൾ ഉണ്ടാക്കിയാൽ
അവർക്ക് എന്താഗ്രഹങ്ങളോ അവരെ നടത്തി കിട്ടുന്നത്. അപ്പോൾ അവൾ പെൺകുച്ചും ഒരു 644 കൊക്കുകളും ഉണ്ടാക്കി, കൂട്ടുകാരും കൂടി. അത്രയും ആയപ്പോൾ അത് മരിച്ചുപോയി. 12ാമത്തെ വയസ്സിൽ മരിക്കുകയുണ്ടായിരുന്നു. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇന്നും ഈ സഡാക്കോ കൊക്കുകൾ ഉണ്ടാക്കുന്നത്. ഞാൻ അതിലൊരു ചരട് കോർത്തിട്ടുണ്ട്, ഉള്ളിൽ കൂടി ചരട് കോർത്തിട്ട് കെട്ടിയിട്ടേക്കുന്നത്. നമ്മൾക്കും ഇതുപോലെയൊക്കെ സഡാക്കോ ഉണ്ടാക്കി നമ്മുടെ ക്ലാസ് റൂമുകളിലും നമുക്ക് ക്ലാസ്സിലും പുറത്തുമൊക്കെ ആയിട്ട് ഇതേപോലെ തൂക്കിയിട്ട് ഈ ദിനത്തിൽ നമ്മൾക്കും പങ്കാളികളായ നിങ്ങളെല്ലാ കുട്ടികളും ഇത് ചെയ്യാൻ ശ്രമിക്കുക. വേണ്ട, പേപ്പർ കൊണ്ടുള്ള സഡാക്കോ കൊക്കുകൾ നിർമ്മിക്കുക. ഓക്കെ, ബൈ ബൈ, താങ്ക് യു.